വരാപ്പുഴ അതിരൂപത. രൂപതകളുടെ മാതാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ചിരപുരാതനമായ വരാപ്പുഴ അതിരൂപതയ്ക്ക് മഹത്തായ ഒരു ചരിത്രമുണ്ട്. പുരാതനമായ ഈ അതിരൂപത കേരള സഭയ്ക്കും കേരള ജനതയ്ക്കും നൽകിയത് ഈടുറ്റ അനവധി സംഭാവനകളാണ്. കർമ്മലീത്ത മിഷണറിമാരായ വികാരി അപ്പോസ്തലിക്കമാരും മെത്രാപ്പോലിത്തമാരും വൈദികരും പാകിയത് നമ്മുടെ സംസ്കാരത്തിനും ഭാഷയ്ക്കും വിലമതിക്കാനാവാത്ത സേവനങ്ങളാണ്. നൂറ്റാണ്ടുകളുടെ പൈതൃകമുള്ള വരാപ്പുഴ അതിരൂപത ഇന്ന് വളർന്നു പന്തലിച്ച് വിശ്വാസ പൈതൃകത്തിൽ വേരൂന്നി നിൽക്കുമ്പോൾ നാം സ്വന്തമാക്കിയ ആത്മീയതയിൽ നമ്മെ പരിപോഷിപ്പിച്ച വൈദിക ഗണത്തോടും സന്യസ്തരോടും നമുക്കുള്ള കടപ്പാടുകൾ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കാം. കേരളസഭയിൽ ആത്മീയ സുഹൃത്തുക്കൾ വാരിവിതറിയ പുണ്യശ്ലോകനായ ബെർണഡിൻ ബെച്ചിനെല്ലി പിതാവിന്റെ എന്നും ഓർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ, പള്ളിക്കൊരു പള്ളിക്കൂടം സർക്കുലർ പുറപ്പെടുവിച്ചതുപോലെ പിതാവിന്റെ മറ്റെല്ലാ സംഭാവനകളെയും ഈ തന്നെ നിമിഷത്തിൽ ഓർക്കുന്നു. വരാപ്പുഴ അതിരൂപതയുടെ പിന്തുടർച്ച അവകാശമുള്ള സഹായം എത്രാനായി 1932 നവംബർ 29 തദ്ദേശീയനായ ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റി തിരഞ്ഞെടുക്കപ്പെട്ടത് വരാപ്പുഴയ്ക്ക് ഒരു പുതുയുഗ പിറവിയായി. വരാപ്പുഴ അതിരൂപതയുടെ കെട്ടുറപ്പിനെ അടിസ്ഥാനമിട്ട ഭവന സന്ദർശനത്തിന് ദേവദാസൻ ജോസഫ് അട്ടിപ്പേറ്റി പിതാവ് 20 വർഷം മുൻപ് തുടക്കം കുറിച്ചു. ഇതിനു മുൻപോ പിൻപോ ലോകത്തിലെ ഒരു മെത്രാനും ചെയ്തതായി കേട്ടറിവില്ലാത്ത ഒരു മഹത് കർമ്മവും വരാപ്പുഴ അതിരൂപതയ്ക്ക് തിലകക്കുറിയായി. വരാപ്പുഴ അതിരൂപതയെ നയിച്ച പുണ്യശ്ലോകരായ മറ്റ് തദ്ദേശീയ മെത്രാപ്പോലിത്തമാരായ ഡോക്ടർ ജോസഫ് കേളന്തറ മെത്രാപ്പോലിത്തയും ഡോക്ടർ കൊർണേലിയൂസ് ഇലഞ്ഞിക്കൽ മെത്രാപ്പോലിത്തയും ഡോക്ടർ ഡാനിയൽ അച്ചാരുപറമ്പിൽ മെത്രാപ്പോലിത്തയും എമിരിത്തൂസ് ഡോക്ടർ ഫ്രാൻസിസ് കലറക്കൽ മെത്രാപ്പോലിത്തയും സ്നേഹം സർവോത്കൃഷ്ടം എന്ന ആപ്തവാക്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി വരാപ്പുഴ അതിരൂപതയെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിനെയും വരാപ്പുഴ അതിരൂപതയുടെ സഹായമെത്രാന്മാരായിരുന്ന പുണ്യശ്ലോകരായ ഡോക്ടർ ആന്റണി തണ്ണിക്കോട്ട് മെത്രാനെയും ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മെത്രാനെയും ഈ തന്നെ നിമിഷത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കുന്നു. 2023 അതിരൂപതയുടെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം 249 വൈദികരാണ് ഇന്ന് വരാപ്പുഴ അതിരൂപതയ്ക്ക് സ്വന്തമായുള്ളത്. കൂടാതെ വിവിധ സന്യാസ സഭകളിലെ 210 വൈദികരും 11 സഹോദരരും 1356 പരം കന്യാസ്ത്രീകളും അതിരൂപതയിൽ സേവനമനുഷ്ഠിക്കുന്നു. വരാപ്പുഴ അതിരൂപതയെ നയിക്കാൻ മാത്രമല്ല മറ്റു രൂപതകളെ നയിക്കാനും വരാപ്പുഴയുടെ മണ്ണിൽ ജനിച്ചു വളർന്ന വൈദികർക്ക് ഭാഗ്യമുണ്ടായി. വരാപ്പുഴ അതിരൂപതയിലെ വൈദികർ വർഷങ്ങളായി വിവിധ രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നു. ഒപ്പം വത്തിക്കാന്റെ നയതന്ത്ര കാര്യാലയങ്ങളിൽ വരെ വരാപ്പുഴ വൈദികർ സേവനം ചെയ്യുന്നു. ഇന്ന് വരാപ്പുഴ അതിരൂപതയിൽ 8 ഡിസ്ട്രിക്റ്റുകളിലായി 89 ഇടവകകളും 31 ക്വാസി പാരീഷുകളുമടക്കം 62 സബ്സ്റ്റേഷനുകളുമുണ്ട്. സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് കേരളം എത്തിച്ചേരാൻ ആവശ്യമായ അടിസ്ഥാനം ഉറപ്പാക്കാൻ വലിയ പങ്കാണ് വരാപ്പുഴ അതിരൂപത വഹിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ കാഴ്ചവെച്ച സേവനങ്ങളിലൂടെ പൊതുസമൂഹത്തിന്റെ നവോത്ഥാനത്തിനും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും വലിയ സംഭാവന വരാപ്പുഴ അതിരൂപത നൽകി. കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗത്തും ശ്രേഷ്ഠമായ സംഭാവന അതിരൂപതയുടേതാണ്. അതിരൂപതയിൽ പ്രവർത്തന സജ്ജമായ വിവിധ ആശുപത്രികൾ വലിയ സേവനമാണ് ഈ രംഗത്ത് ഇന്ന് കാഴ്ചവെക്കുന്നത്. പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിലും പൂർത്തിയാക്കാത്ത ഭവനങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കുന്നതിലും വലിയൊരു മുന്നേറ്റം വരാപ്പുഴ അതിരൂപത നടത്തിയിരിക്കുന്നു. പ്രളയകാലത്തെ കാരുണ്യ പ്രവൃത്തികളിലും മൂലമ്പള്ളി പ്രശ്നത്തിലും കാലവർഷക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവരുടെ മനോഭാവത്തിലും കോവിഡ് മഹാമാരിയിലും അതിരൂപതയുടെ കാരുണ്യ പ്രവൃത്തികളിലൂടെ സമൂഹത്തിന് മുന്നിൽ അതിരൂപതയുടെ യശസ് ഉയർത്തിപ്പിടിക്കുവാനും ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനും സാധിച്ചു.